നമസ്കാരം, സ്പീഡ് ന്യൂസിലേക്ക് സ്വാഗതം. പാചകവാതക വില കുത്തനെ കൂട്ടി. വാണിജ്യ ആവശ്യങ്ങൾക്കുള്ള സിലിണ്ടറിന് 101 രൂപ വർദ്ധിച്ച് 2095.50 രൂപയായി. സംസ്ഥാനത്ത് രണ്ടാം ഡോസ് കോവിഡ് വാക്സിൻ എടുക്കാൻ വിമുഖത കാട്ടുന്നതായി ആരോഗ്യവകുപ്പ്. രണ്ടാം ഡോസ് വാക്സിൻ എടുക്കാത്തവരുടെ പട്ടിക തയ്യാറാക്കി നിർബന്ധമായും വാക്സിൻ നൽകണമെന്ന് സർക്കാർ നിർദ്ദേശം. ഇരിങ്ങാലക്കുടയിൽ ഫോർമാലിൻ കഴിച്ച് രണ്ട് യുവാക്കൾ മരിച്ച സംഭവത്തിൽ 50 ഓളം പേരുടെ മൊഴിയെടുത്തു. ഇരിങ്ങാലക്കുട DYSP ബാബു കെ തോമസിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. ഇന്ന് ലോക എയ്ഡ്സ് ദിനം. 2025-ഓടെ പുതിയ HIV അണുബാധ ഇല്ലാതാക്കുകയാണ് സംസ്ഥാനത്തിന്റെ ലക്ഷ്യമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി. തൃപ്രയാർ ഏകാദശിയുടെ സമാപനം കുറിച്ച് ദ്വാദശി പണസമർപ്പണവും ദ്വാദശി ഊട്ടും നടത്തി. ദ്വാദശി ഊട്ടിന് ശേഷം നട അടച്ചതോടെ ഏകാദശി ചടങ്ങുകൾക്ക് സമാപനമായി. ഗുരുവായൂർ ചെമ്പൈ സംഗീതോത്സവം മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ തുടരുന്നു. സംഗീതോത്സവം രണ്ട് ദിവസം പിന്നിട്ടതോടെ 150 ഓളം പേർ വേദി പങ്കിട്ടു. മാള കൊച്ചുകടവിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് പരിക്കേറ്റ യുവാവ് മരിച്ചു. കൊടുങ്ങല്ലൂർ സ്വദേശി തോട്ടത്തിൽ 21 വയസ്സുള്ള ഇൻസമാണ് മരിച്ചത്. ഭാരതപ്പുഴയിൽ വീണ്ടും മണൽ മാഫിയ സജീവമായി. രജിസ്ട്രേഷനില്ലാത്ത വാഹനങ്ങളാണ് മണൽക്കടത്തിന് ഉപയോഗിക്കുന്നത്. തളിക്കുളം പത്താംകല്ലിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികന് പരിക്കേറ്റു. തൃത്തല്ലൂർ സ്വദേശി മഞ്ഞിപ്പറമ്പിൽ അരുൺ ഘോഷിനാണ് പരിക്കേറ്റത്. ദേശീയപാത പുതുക്കാട് കാർ നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിച്ചു കയറി. കാർ ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മാള അഷ്ടമിച്ചിറ റോഡിൽ അപകടക്കിണിയായി കുഴികൾ. അപകടങ്ങൾ വർദ്ധിച്ചിട്ടും പൊതുമരാമത്ത് വകുപ്പ് നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആക്ഷേപം. PNNM ആയുർവേദ മെഡിക്കൽ കോളേജിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരള കലാമണ്ഡലം ഡീംഡ് യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഡോക്ടർ TK നാരായണൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കുന്നംകുളം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന സംസ്ഥാന മാധ്യമ പുരസ്കാര സമർപ്പണം ഈ മാസം 10 നടക്കും. മികച്ച പ്രാദേശിക ലേഖകനുള്ള പുരസ്കാരം രഞ്ജിത്ത് മാധവനും മികച്ച പ്രാദേശിക ദൃശ്യ മാധ്യമ പ്രവർത്തകനുള്ള അവാർഡ് P ഇല്യാസിനും സമ്മാനിക്കും. വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ആതിരോത്സവം നിർവഹണ സമിതി ഓഫീസ് കൗണ്ടർ ഉദ്ഘാടനം നടന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് V നന്ദകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. അമ്മാടം സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. CC മുകുന്ദൻ MLA കേഷ അവാർഡും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. നിർധന വിദ്യാർത്ഥിക്ക് ഭവനം നിർമ്മിച്ചു നൽകി മതിലകം സെന്റ് ജോസഫ് സ്കൂൾ. PTA അധ്യാപകർ വിദ്യാർത്ഥികൾ എന്നിവരുടെ സഹകരണത്തോടെയാണ് വീട് നിർമ്മിച്ചു നൽകിയത്. കേരള ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടേഴ്സ് യൂണിയൻ ചാവക്കാട് മേഖലാ സമ്മേളനം നടന്നു. ജോയിന്റ് കൌൺസിൽ ജില്ലാ പ്രസിഡന്റ് VJ മേർലി ഉദ്ഘാടനം ചെയ്തു. വൈദ്യുതി ഭേദഗതി ബിൽ പാസാക്കാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനത്തിനെതിരെ കൊടകരയിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. KSEB വർക്കേഴ്സ് അസോസിയേഷൻ ചാലക്കുടി ഡിവിഷൻ ജോയിന്റ് സെക്രട്ടറി പ്രശാന്ത് ചൂരക്കാടൻ ഉദ്ഘാടനം ചെയ്തു. വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ CITU ചാലക്കുടി ഏരിയ കൺവെൻഷൻ നടന്നു. ജില്ലാ സെക്രട്ടറി T ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. കർണാടകയിലെ കേന്ദ്രീയ സംസ്കൃത സർവകലാശാല ഗുരുവായൂർ ക്യാമ്പസിൽ വിരമിക്കുന്ന അധ്യാപികയ്ക്ക് സമാദരണവും ക്യാമ്പസ് മാഗസിന്റെ പ്രകാശനവും നടന്നു. അധ്യാപിക ഡോക്ടർ വിജയലക്ഷ്മി രാധാകൃഷ്ണനെ ചടങ്ങിൽ ആദരിച്ചു. ചാവക്കാട് പുത്തൻകടപ്പുറത്തെ ഫിഷ് ലാൻഡിംഗ് സെന്റർ കടലെടുത്ത് നശിക്കുന്നു. കെട്ടിടം പൊളിച്ചുമാറ്റി ആർക്കും ദോഷകരമല്ലാത്ത രീതിയിൽ കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കം ചെയ്യണമെന്ന് മത്സ്യത്തൊഴിലാളി യൂണിയൻ. ജില്ലാതല എയ്ഡ്സ് ദിനാചരണം എൽത്തുരുത്തസൻ അലൂഷ്യസ് കോളേജിൽ സംഘടിപ്പിച്ചു. മേയർ MK വർഗീസ് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു. അണ്ടത്തോട് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിച്ച കലാമത്സരത്തിൽ അണ്ടത്തോട് മാ അദനുൽ ഉലൂം മദ്രസ ഓവറോൾ കിരീടം നേടി. കലാമത്സരം സ്വാലിഖ് ഫൈസി ഉദ്ഘാടനം ചെയ്തു. പൌരസ്ത്യ കൽതായ സുറിയാനി സഭ മെൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ക്രിസ്റ്റൽ ജൂബിലി സമുചിതമായി ആഘോഷിക്കും. ആഘോഷങ്ങളുടെ ഭാഗമായി മനുഷ്യാവകാശ ബോധവൽക്കരണ ദീപശിഖ റാലി സംഘടിപ്പിക്കും. ജമാഅത്തെ ഇസ്ലാമിയുടെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച തൃശൂരിൽ സെമിനാർ സംഘടിപ്പിക്കും. തൃശൂർ ടൗൺഹാളിൽ നടക്കുന്ന സെമിനാറിൽ ഒ അബ്ദുറഹ്മാൻ, കുട്ടീസ് മുഹമ്മദ് അലി, R യൂസഫ് തുടങ്ങിയവർ പങ്കെടുക്കും. കോർപ്പറേഷൻ അടിയന്തര കൌൺസിൽ യോഗം കോൺഗ്രസും BJP ബഹിഷ്കരിച്ചു. യോഗം സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പ് നൽകാത്തതിൽ പ്രതിഷേധിച്ചാണ് ബഹിഷ്കരണം.
പെരിഞ്ഞനം മഠത്തിപ്പറമ്പിൽ സുരേഖയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച സംഭവത്തിൽ കുറ്റക്കാരെ സംരക്ഷിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്ന് സുരേഖയുടെ കുടുംബാംഗങ്ങളുടെ ആരോപണം. സംഭവം നടന്ന ദിവസങ്ങൾ പിന്നിട്ടിട്ടും കുറ്റവാളികളെ പിടികൂടാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്നും ബന്ധുക്കൾ. വടക്കേക്കാട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ എയ്ഡ്സ് ബോധവൽക്കരണ സെമിനാർ നടന്നു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനിൽ പിഷാരടി എയ്ഡ്സ് ബോധവൽക്കരണം ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രീയ ആവിഷ്കാർ അഭിയാൻ പദ്ധതി പ്രകാരം മുല്ലശ്ശേരിയിൽ ബി ആർ സി തല ക്യുസ് മത്സരം സംഘടിപ്പിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇ വി പ്രബീഷ് ഉദ്ഘാടനം ചെയ്തു. വരവൂരിൽ കിണറ്റിലെ വെള്ളം തിളയ്ക്കുന്നതായി വീട്ടുകാർ. കരുവാരക്കൂട്ടിൽ വീട്ടിൽ ഓമനയുടെ വീട്ടിലാണ് കിണറിൽ വെള്ളം തിളയ്ക്കുന്ന പ്രതിഭാസം. ഭൂഗർഭജല വകുപ്പ് ഉദ്യോഗസ്ഥ സംഘം പരിശോധന നടത്തി. നടത്തറയിൽ പിക്കപ്പ് വാൻ നിയന്ത്രണം വിട്ട് മറിഞ്ഞ് രണ്ടു പേർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാറളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ എയ്ഡ്സ് ബോധവൽക്കരണ ദിനാചരണ റാലി നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ ഫ്ളാഗ് ഓഫ് ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യ പുരസ്കാരം നേടിയ സി എസ് ദേവഹാരിയെ ഇരിങ്ങാലക്കുട വിദ്യാഭ്യാസ ജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് ഫോറം ഉപഹാരം നൽകി അനുമോദിച്ചു. പി ടി എ പ്രസിഡന്റ് മഞ്ജു സജി അധ്യക്ഷയായിരുന്നു. എൻ സി പി ജില്ലാ പ്രസിഡന്റായി മൂളി ഫ്രാൻസിസ് ചുമതലയേറ്റു. തൃശൂരിൽ നടന്ന ചടങ്ങ് സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി കൈപൊള്ളുമെന്ന് കരുതി ഉപേക്ഷിച്ച പദ്ധതികൾ നിശ്ചയദാർഢ്യത്തോടെ നടപ്പാക്കുകയാണ് ഇടത് സർക്കാർ ചെയ്യുന്നതെന്ന് എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ. അതിവേഗപാത ഉൾപ്പെടെയുള്ള പദ്ധതികൾ വേണ്ടത്ര പഠനം നടത്താതെയാണ് നടപ്പാക്കുന്നതെന്നും പി സി ചാക്കോ. കൊച്ചിൻ ഫ്രോണ്ടിയർ തോട്ടിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യൽ തുടങ്ങി. എളവള്ളി മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാലിന്യങ്ങൾ നീക്കുന്നത്. അനന്തപുരം ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗജന്യ മെഗാ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. മുരിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പുന്നിയൂർ പഞ്ചായത്തിൽ ഹരിതകർമ്മസേനയുടെ അജൈവ മാലിന്യ ശേഖരണത്തിന് തുടക്കമായി. പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചേലക്കരയിൽ കർഷകർക്ക് ഭീഷണിയായി വന്യമൃഗശല്യം രൂക്ഷമാകുന്നു. വന്യമൃഗശല്യം തടയാൻ അധികൃതർ അടിയന്തരമായി ഇടപെടണമെന്ന് കർഷകർ. മഞ്ഞുകാലത്തിന്റെ വരവറിയിച്ച് മലയോരത്ത് മലന്തരകൾ പൂത്തു. കൊടകര മേഖലയിലാണ് വഴിയോരങ്ങളിൽ മലന്തകര ചെടികൾ പൂത്ത് മനോഹര കാഴ്ചയൊരുക്കുന്നത്. സൈക്കിളിൽ വീടൊരുക്കി തലക്കൂട്ടുകര സ്വദേശി അമൽ. ഇന്ത്യയിലെ ആദ്യത്തെ ട്രൈ സൈക്കിൾ ക്യാമ്പറാണ് തന്റേതെന്ന് അമൽ. മുസ്ലിസിന്റെ ചരിത്രം തേടി കുട്ടികൾ പൈതൃക യാത്ര നടത്തി. പൈതൃക നടത്ത പദ്ധതി വി ആർ സുനിൽകുമാർ എം എൽ എ ഫ്ളാഗ് ഓഫ് ചെയ്തു. തൃശൂർ സ്വരാജ് റൗണ്ടിൽ ഹോണടി നിരോധനം നിലവിൽ വന്നു. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഹോണടി നിരോധനം ഏർപ്പെടുത്തിയത്. കണിപ്പയ്യൂർ സ്വദേശി കെ ആർ അഭിനവന് ഇരട്ട റെക്കോർഡ്. പാഴ്വസ്തുക്കളിൽ നിന്ന് ഇലക്ട്രോണിക് ഉപകരണങ്ങളും ക്രാഫ്റ്റ് വർക്കുകളും നിർമ്മിച്ചതിനാണ് ഏഷ്യ ബുക്ക് ഓഫ് റെക്കോർഡും ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡും കരസ്ഥമാക്കിയത്. സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ശാസ്താംപൂവം ആനപ്പന്തം ആദിവാസി കോളനിയിൽ ഭക്ഷ്യധാന്യ കിറ്റുകൾ നൽകി. മട്ടത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി ബി ബി ഉദ്ഘാടനം ചെയ്തു. പൈങ്കുളം മുതൽ തുഴുപാടം വരെയുള്ള റോഡിന്റെ അറ്റകുറ്റപ്പണികൾക്ക് 93.80 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി മന്ത്രി കെ രാധാകൃഷ്ണൻ. തീരദേശ റോഡുകളുടെ പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററുടെ ബലിദാന ദിനത്തോടനുബന്ധിച്ച് ചേലക്കരയിൽ അനുസ്മരണ യോഗം നടന്നു. ബി ജെ പി ചേലക്കര നിയോജക മണ്ഡലം നിയുക്ത പ്രസിഡന്റ് പി എസ് കണ്ണൻ ഉദ്ഘാടനം ചെയ്തു. പാവറട്ടി മറുതിയൂർ തജ്നീദ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളി പെൻഷൻ വിതരണം ചെയ്തു. ഡി സി സി സെക്രട്ടറി വിജയഹരി വിതരണോദ്ഘാടനം നിർവഹിച്ചു. ലോക എയ്ഡ്സ് ദിനത്തിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂരിൽ ബോധവൽക്കരണ കൂട്ടയോട്ടം നടന്നു. കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന കൂട്ടയോട്ടം നഗരസഭാ ചെയർപേഴ്സൺ എം യു ഷിനിജ ഫ്ളാഗ് ഓഫ് ചെയ്തു. കൊടുങ്ങല്ലൂരിലെ നാരായണമംഗലം കോഴിക്കുളങ്ങരയിൽ വയോധിക കിണറ്റിൽ വീണു. രക്ഷിക്കാൻ ഇറങ്ങി കിണറ്റിൽ കുടുങ്ങിയ 3 പേരെയും വയോധികയെയും ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. വടനപ്പള്ളി തൃത്തല്ലൂരിൽ വ്യാജമദ്യ ശേഖരവുമായി യുവാവിനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. തൃത്തല്ലൂർ സ്വദേശി എരണയിടത്ത് വീട്ടിൽ ലിജിനാണ് അറസ്റ്റിലായത്.
തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ത്വക്കുരോഗ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ എയ്ഡ്സ് ബോധവൽക്കരണ ലഘുലേഖ വിതരണം നടത്തി ത്വക്കുരോഗ വിഭാഗ മേധാവി ഡോക്ടർ എൻ അശോകൻ ത്വക്കുരോഗ വിഭാഗം ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. വനിതാ ശിശു വികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ശില്പശാല ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ പി മീര ഉദ്ഘാടനം ചെയ്തു. പീച്ചി ഡാമിന്റെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തി. 4 ഷട്ടറുകൾ 5 സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്. മണ്ണുത്തി മേൽപ്പാലത്തിന് താഴെ ശവപ്പെട്ടികൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. വിദേശത്ത് നിന്ന് കൊണ്ടുവന്നതായി കരുതുന്ന 2 പെട്ടികളാണ് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. തോളൂർ പഞ്ചായത്തിൽ വനിതകൾക്ക് പച്ചക്കറി കൃഷിക്ക് ഗ്രോ ബാഗ് വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി പോൾസൺ ഗ്രോ ബാഗ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൽ എയ്ഡ്സ് ബോധവൽക്കരണ റാലി നടത്തി. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സജിത ബീഗം റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. സ്പീഡ് ന്യൂസ് ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.